ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഭഗവത്ഗീത അല്ല ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ക്ലാസ്സിന്റെ ഏത് ക്ലാസ് ആണെന്ന് മനസ്സിലാവുന്നില്ലാത്ത പോലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എത്രയാണെന്ന് മനസ്സിലാവണില്ല. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. നമ്മള് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് ഇന്ന് കടക്കാണ് അല്ലെ. ഭക്തിരസാമൃത സിന്ധു അധ്യായം 2. ഇന്നലെ സംശയങ്ങളുള്ളതൊക്കെ നോക്കിയോ? എല്ലാവരും തീർത്തോ? മാതാജി ഇതൊന്ന് പറഞ്ഞാട്ടോ. 5 തരം മുക്തിയില് സാമീപ്യം, സാരൂപ്യം, സാരൂപ്യം പോകുമ്പോ അപ്പൊ ചോദിക്കും. ഹരേ കൃഷ്ണ. സാലോഹ്യം, സാഷ്ട്യം, സാമീപ്യം, സാരൂപ്യം, സാലോക്യം, സാഷ്ട്യം, പിന്നെ ഒന്നുകൂടെ ഉണ്ടല്ലോ. 5 ആയല്ലോ. സായുജ്യം, സാരൂപ്യം, സാമീപ്യം, സാലോഹ്യം, സാഷ്ട്യം. പഠിച്ചതല്ലേ മക്കളെ? അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഇത് നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞു തന്നിട്ടില്ലേ? പിന്നെ ഹരേ കൃഷ്ണ മാതാജി. എനിക്ക് സായുജ്യം ഒരു സംശയം ഉണ്ടായിരുന്നു, അത് മാത്രമേ ഉള്ളായിരുന്നു. ഹരേ കൃഷ്ണ. അതായത് ഞാൻ ആലോചിച്ചു, ഞാനിത് ആദ്യം നിങ്ങൾക്ക് ഇതിന് മുന്നേ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ഇതല്ലേ പഠിച്ചതാ. അതാണ് ചോദിച്ചത്. അപ്പൊ എനിക്ക് ഒരു ടീച്ചർ തന്നെ ക്ലാസ് എടുക്കണതിന്റെ ഒരു ഗുണമുണ്ട്. കാരണം എന്തൊക്കെ പറഞ്ഞെന്നൊന്നും ഒരു ഐഡിയ ഉണ്ട് നമുക്ക്. അല്ലെങ്കിൽ പറയാലോ അറിയില്ല, ഇത് പറയാൻ പറ്റില്ല ഞാൻ എടുത്ത കാരണം കൊണ്ട്. അപ്പൊ ഇന്നലെ 1-ാമത്തെ അധ്യായം പരിശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ. ഹരേ കൃഷ്ണ. ഇത് ആരാണ് മാതാജി? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 1-ാമത്തെ അധ്യായം പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ നമ്മൾ ഇന്നലെ കണ്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 6 കാര്യം ഭക്തിയുത സേവനത്തിന്റെ സവിശേഷതകളാണ്. ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? 6 സവിശേഷ. സാന്ദ്രാനന്ദ വിശേഷാത്മാ ശ്രീകൃഷ്ണ ആകർഷണി അല്ലെ. ഇതാണ് 6 എണ്ണം നമ്മൾ പറഞ്ഞത്. പിന്നെ അതിനെ പറ്റിയിട്ട് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഓരോരോ പോയിന്റ്സ് ആയിട്ട് പറഞ്ഞു പോണ്ടായിരുന്നു. അതില് നമ്മളത് ഭക്തിയുത സേവനം ഏറ്റവും പ്രധാനപ്പെട്ടാണെന്ന് പറയാനായിട്ട് ഭാഗവതത്തിലെ ശ്ലോകങ്ങൾ കോട്ട് ചെയ്തുകൊണ്ടും തന്ത്രശാസ്ത്രത്തിലെ പുരാണങ്ങളിലെ ശ്ലോകങ്ങളൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഭക്തിയുത സേവനം അത്രയും വിശേഷപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ട്. പിന്നെ ലാസ്റ്റ് വന്നപ്പോ ഭഗവാനെ ഇവിടെ എന്താ പേര് ഭഗവാനെ വിശേഷിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്താണ് പറഞ്ഞത്? രാധാറാണി മോഹന മോഹിനി പറയുന്നുണ്ട്. പിന്നെ ഭക്തിയുത സേവനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞു? ഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭക്തിയുത സേവനത്തിലേക്ക് എത്താനായിട്ട് നമ്മൾ പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? മെയിൻ ആയിട്ട്
ശ്രേഷ്ഠമായ ഭക്തിയുടെ സേവനത്തിന്റെ പ്രതീകം രാധാരണി. 8 സിദ്ധികള് യഥാർത്ഥ യോഗിക്ക് നേടാവുന്ന 8 സിദ്ധികൾ. സിദ്ധികൾ 8 സിദ്ധികളെ കുറിച്ച് പറഞ്ഞു അല്ലെ? അത് അണിമയല്ല മാതാജി ആദ്യത്തേത്? ആ അണിമ, അണിമ, മഹിമ, ലഖിമ എന്നാ? ലഖിമ. അണിമ, മഹിമ, ലഖിമ, ഗരിമ, പ്രാകാമ്യം, വശിത്വം. അത്രയും നമ്മള് പറഞ്ഞു. അപ്പൊ നമ്മള് മാതാജി മാത്രം ഒന്ന് പറയാവോ? അത് ഒന്ന് ഓർഡർ ഒന്ന് ശരിയാക്കാൻ വേണ്ടിട്ടാണ്. മാതാജി മാത്രം ഒന്ന് പറയാം. എന്നത് കേട്ടാ മതി മാതാജി. ജസ്റ്റ് ഞാനിപ്പോ പറഞ്ഞു പോണത് ഇന്നലത്തെ ഒരു നിങ്ങൾക്കൊന്ന് കിട്ടാൻ വേണ്ടി പറയണത്. ഇനി ഇതാ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മളെ സമയം പോകും മാതാജി. ഒന്ന് ആ റെക്കോർഡിന്റെ ലാസ്റ്റ് ഭാഗം ഒന്ന് കണ്ടാ മതി ക്ലാസ്സിന്റെ. ശരി ശരി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 2 കടക്കാണ്. 2ാമത്തെ അധ്യായത്തിന്റെ പേര് ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ. ഇനി ഭക്തിയുടെ പ്രാഥമിക തലങ്ങളാണ് അധ്യായം 2. അതില് ഫസ്റ്റ് നമ്മൾ പറയുന്നത് ഭക്തിയുടെ പ്രാഥമിക തലങ്ങളില് നമ്മൾ അല്ലെങ്കിൽ നമുക്കതിനെ ഭക്തിയുടെ പല തലങ്ങളെ കുറിച്ച് പ്രാഥമിക തലങ്ങൾ. അതിൽ സാധനാ ഭക്തി നമ്മൾ കേട്ടിട്ടുണ്ട്. സാധനാ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? എന്താണ് സാധനാ ഭക്തി? സാധനാ ഭക്തി 3 തരം ഭക്തി എന്ന് പറയും നമുക്ക്. അതിൽ സാധനാ ഭക്തി ഏതാണ് പറഞ്ഞേ? എന്ത് നാമജപം അല്ലേ? സാധനാ ഭക്തി എന്ന് വെച്ചാൽ എന്താണെന്നൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നു സാധനാ ഭക്തി എന്ന്. എല്ലാവരും തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. നമുക്ക് സാധനാ ഭക്തി വേണം, ചെയ്യണം, നമ്മൾ അങ്ങനെ അങ്ങനെ ചെയ്ത് ഇതൊന്നല്ല, അതൊന്നും ഇല്ലാണ്ട് ഞാൻ പറയാറുണ്ട്. സാധനാ ഭക്തി നാമജപം എന്തെന്നാ അമ്മ പറയാറ്? നമുക്ക് ഇതൊന്നും ചെയ്യാനായിട്ട് നമുക്ക് തോന്നണം എന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു ഒരാളുടെ നിയന്ത്രണത്തിൽ കൂടെ ആത്മീയ ഗുരുവിനെ വേണം അല്ലെ? ഞാൻ പറയാറുണ്ട്, നമ്മള് ക്ലാസ്സിൽ കയറാനായിട്ട് മടി വരും. നാം എന്താ പറയാറ്? നമുക്കിതൊന്നും നമുക്ക് ഇഷ്ടം ഉണ്ടാവില്ല ചെയ്യാനായിട്ട്. ഞാൻ സാധനാ ഭക്തി എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ക്ലാസ്സിൽ പറയുന്ന ഒരു കാര്യം അങ്ങനെയായിരുന്നു. ആർക്കും ഓർമ്മയില്ല. പറയുന്നതാണ്, നമുക്കത് ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ എന്താണ് ഗുരുവിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളോട് ആരെങ്കിലും പറയുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്ത് വരും പതുക്കെ. അങ്ങനെ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അതിനോട് താല്പര്യം വരും. അങ്ങനെയല്ലേ പറയാറ് എപ്പോഴും? അതെ. മാതാജി സ്റ്റാർട്ടിങ് തുടങ്ങിയപ്പോ മനസ്സിലായി ഇതാണ്. കൂടി പിന്നെ ഇഷ്ടത്തിലേക്ക് വരുന്നത്. അതെ. ഇപ്പൊ പറഞ്ഞപ്പോ മനസ്സിലായി എല്ലാവർക്കും. അതാണ് ഭക്തിയുടെ 3 തലങ്ങൾ പറയാണ്. സാധനാ ഭക്തി, പിന്നെ ഭാവഭക്തി, പ്രേമഭക്തി. സാധനാ ഭക്തി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് സാധനാ ഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിയമ നിബന്ധനകളോട് ഗുരു പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്യണം. അതായത് നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല ചെയ്യാനായിട്ട്. പക്ഷെ നമ്മൾ എന്താണ് ഗുരു പറയുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ ഗുരുവിന് വേണ്ടി ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ക്ലാസ്സിൽ നമുക്ക് എക്സാമ്പിൾ ഏറ്റവും പറയാം, ക്ലാസ്സിൽ എന്നും വരുന്ന ഒരാൾ കാണാണ്ടാവുമ്പോ നമ്മൾ വിളിക്കും. നമ്മൾ ചോദിക്കും എന്തേ വരാത്തെന്ന്. അവർക്ക് ഇഷ്ടം ഉണ്ടാവില്ല, ചിലപ്പോ മടിയായിട്ട് നിർത്തിയതായിരിക്കും. പക്ഷെ നമ്മൾ പറയുമ്പോ എന്താണ് ചേറും അല്ലെ? അപ്പൊ അതാണ് നമ്മൾ ശരിക്കും പറഞ്ഞ സാധനാ ഭക്തി. നമുക്ക് താല്പര്യമില്ല, പക്ഷെ മറ്റുള്ളവരിങ്ങനെ പറയുന്ന കാരണം കൊണ്ട് നിർബന്ധിച്ച് അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്ത് കയറി നാള് കഴിയുമ്പോ നമുക്ക് അതിൽ എന്ത് വരും? രുചി വന്നു തുടങ്ങും. നമുക്ക് അതിൽ ഇഷ്ടം വന്നു തുടങ്ങും. കേട്ടിരിക്കും. നമ്മൾ കേൾക്കാണല്ലോ എന്തായാലും. അപ്പൊ കേട്ടിരിക്കുമ്പോ നമുക്ക് അതിലൊരു രുചി വന്നു തുടങ്ങും. അപ്പൊ നമുക്ക് എന്തിലേക്ക് മാറും അത് സാധനാ ഭക്തി? അടുത്ത ഏതാണ്? ഭാവഭക്തിയിലേക്ക് മാറും. അപ്പൊ നമുക്ക് ആ ഒരു ഭാവം നമ്മളുള്ളിൽ വരാണ്. നമുക്ക് അതിനോടൊരു രുചി വന്നു തുടങ്ങി. അപ്പോഴും നമുക്ക് എന്ത് വന്നിട്ടില്ല? നമുക്ക് ആ ആഗ്രഹം വന്നു തുടങ്ങി എന്നല്ലാതെ അതില് ഇഷ്ടം വന്നിട്ടില്ല, പ്രേമം വന്നിട്ടില്ല. നമുക്ക് അങ്ങനെ ഒരു വികാരം നമ്മളുള്ളിൽ വരും. അതാണ് ഭാവഭക്തി എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് എന്ത് വരാണ്? പ്രേമഭക്തി. പിന്നീടാണ് നമ്മൾ എവിടേക്ക് എത്തുന്നത്? പ്രേമഭക്തിയിലേക്ക് എത്തുന്നത്. പിന്നെ ഇതിൽ ചിലപ്പോ നമുക്ക് വീഴ്ച സംഭവിക്കും. ഈ ഭാവഭക്തിയിൽ നിന്ന് പ്രേമഭക്തിയിലേക്ക് എത്താനായിട്ട് നമ്മളിപ്പോ നമുക്ക് അറിയാവുന്നവര്, നിങ്ങൾക്കിപ്പോ കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാവുന്നവര് കുറെ പേര് നമുക്ക് പരിചയമുള്ളവരുണ്ടെങ്കിൽ എടുത്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ പ്രേമഭക്തിയിലേക്ക് കടന്നിട്ടുണ്ടാവില്ല, ഭാവഭക്തി വരെ വന്ന് നിൽക്കുന്നുണ്ടാവും.
നമ്മളെ ചുറ്റുപാടുള്ള കുറെ പേരുകള് കുറെ എങ്ങനെയായിരിക്കും പ്രേമഭക്തിയിൽ എത്തിയിട്ടുണ്ടാവില്ല, ഭാവഭക്തിയിൽ എത്തിയിട്ടുണ്ടാവും. അതിന്റെ അപ്പുറത്തേക്ക് അങ്ങോട്ട് കടക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല അവർക്ക്. അതിനൊരു കാരണമുണ്ട് ബേസിക് ആയിട്ട് ഭക്തിയില്. എന്താണെന്നറിയാവോ? കേട്ടിട്ടുണ്ടോ? എന്താന്ന് വെച്ചാല് വൈഷ്ണവ അപരാധം. നമ്മൾ ആരെങ്കിലും കുറിച്ച് വൈഷ്ണവരെ കുറിച്ചിട്ട് അപരാധം പറയേ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് പോകും. സ്റ്റാച്ചു പറയുന്ന പോലെ അവിടെ നിൽക്കും. പിന്നെ നമുക്ക് പോവാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് ഭക്തിയില്. നമ്മൾ ആരെ കുറിച്ചും എന്ത് പറയാൻ പാടില്ല? നമ്മൾ അപരാധം പറയാൻ പാടില്ല. ഭക്തിയിൽ ഏറ്റവും വലിയൊരു പോരായ്മയാണത്. നമുക്ക് ഇഷ്ടമില്ലാത്തതും നമുക്ക് പറ്റാത്തതും നമുക്ക് പല കാര്യങ്ങളും നമ്മൾ മുന്നിൽ കാണാം, പലതും ഉണ്ടാവാം. അത് പക്ഷെ ഓരോ ജീവാത്മാവും ഓരോ രീതിയിലായിരിക്കില്ല. പക്ഷെ നമ്മൾ എന്ത് പറയാൻ പാടില്ല? അപരാധം പറയാനായിട്ട് പാടില്ല. അപരാധം പറയുമ്പോ നമ്മൾ പോലും അറിയാതെ നമ്മൾ എന്താണ് അവിടെ നിൽക്കും. പിന്നെ ബാക്കിലേക്ക് പോകും, നമ്മള് മുന്നിലേക്ക് പോകില്ല. നമ്മള് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വൈഷ്ണവ അപരാധം നമ്മൾ പറയരുത്. കാരണം ഭഗവാന്റെ നാമം ജപിക്കുന്ന ഭഗവാനുമായിട്ട് ഇങ്ങനെ എന്താ പറയാ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവര് എല്ലാവരും ആരാണ്? വൈഷ്ണവരാണ്. അതിന്റെ ലെവലുകൾ വ്യത്യാസം ഉണ്ടാവും, പക്ഷെ എല്ലാവരും ആരാണ്? വൈഷ്ണവരാണ്. അപ്പൊ നമ്മള് എന്നോടാണോ? ഹരേ കൃഷ്ണ. വിനീത മാതാജി കേട്ടിട്ടുണ്ടോ? വേറെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ മാതാജി. വേറെ ഞാനുണ്ട് മാതാജി, ഞാനുണ്ട്. ഹരേ കൃഷ്ണ. ഓണായി കിടക്കുന്നു ഇവിടെ. മാതാജി നമ്മൾ മ്യൂട്ട് ചെയ്താലും പെട്ടെന്ന് തന്നെ അൺമ്യൂട്ട് ചെയ്യും അവര്. ഞാൻ എല്ലാവരും മ്യൂട്ട് ചെയ്ത് വെക്കാത്തത് വെച്ചാൽ എന്തെങ്കിലും ചോദിക്കേണ്ട, ശ്വാസം മുട്ടിരിക്കുന്ന കാരണമാണ് ചെയ്യാത്തത്. അപ്പൊ നിങ്ങളത് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കൂന്ന് വിചാരിച്ചിട്ടിരുന്ന ഞാൻ പിന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ മ്യൂട്ടോള് കൊടുക്കാത്തത്. അപ്പൊ പിന്നെ എന്തെങ്കിലും ചോദിക്കാനും കിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യാത്തത്. പിന്നെ പലർക്കും അത് ഓണാക്കി കഴിഞ്ഞാൽ അത് പറ്റില്ല. മതസ്ഥ ഓണാക്കാനും പറ്റില്ല, പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മള് എന്താ പറഞ്ഞത്? അപ്പൊ നമ്മൾ അവിടെ തന്നെ നിന്നു പോകും. അപ്പൊ നമുക്ക് ഏറ്റവും മെയിൻ ആയിട്ട് ഭക്തിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കാരണം എല്ലാവരും ആരാണ്? ഭഗവാന്റെ നാമം ജപിക്കുന്നവരായിരിക്കും, ഭഗവാന്റെ ഭക്തന്മാരായിരിക്കും. അവരുടെ ലെവലുകൾ വ്യത്യാസം ഉണ്ടാവും പലവരുടെ. നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിക്കുന്നില്ല, കൃഷ്ണ എന്ന് പറഞ്ഞ് കൃഷ്ണ എന്നൊരു വാക്ക് ഉച്ചരിച്ചാൽ തന്നെ നമ്മൾ അവരെ മനസ്സുകൊണ്ട് ആദരിക്കണം എന്ന് പറയുന്നത്. അപ്പൊ അവരും ആരാണ്? വൈഷ്ണവരാണ്, ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നവരാണ്. അപ്പൊ കൃഷ്ണ എന്ന് പറയണമെങ്കിൽ തന്നെ ഭഗവാന്റെ കാരുണ്യം ഇല്ലാതെ നമുക്ക് കൃഷ്ണ എന്നുള്ളൊരു വാക്ക് പോലും പറയാൻ നമുക്ക് സാധിക്കില്ല. അത്രയും എന്താണ് ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ നമുക്ക് കൃഷ്ണൻ എന്നൊരു വാക്ക്, എല്ലാവരെയും ആകർഷിക്കുന്നവനാണ് കൃഷ്ണൻ, സർവ്വാകർഷകനാണ് കൃഷ്ണൻ. ആ കൃഷ്ണൻ എന്ന് പറയാനടക്കം നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം കൊണ്ട് നമുക്കത് സാധിക്കുള്ളൂ. ഭഗവാന്റെ കാരുണ്യം ഇല്ലാതെ കൃഷ്ണൻ എന്ന് പറയാൻ പോലും നമുക്ക് സാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളവര്, അപ്പൊ നമ്മളെ ലെവലുകൾ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ ആരെ കുറിച്ചും അപരാധം പറയാൻ പാടില്ല. വൈഷ്ണവ അപരാധം. നമ്മള് നാമാപരാധത്തില് നമ്മൾ പറയുന്ന ആദ്യത്തെ അപരാധം ഏതാന്ന് ഓർമ്മയുണ്ട്? നാമാപരാധത്തിൽ ആദ്യത്തെ അപരാധം സുധമാതാജി ഒന്ന് നോക്കിയേ. ഒഴിഞ്ഞു വെച്ചിരിക്കുക, അതായത് ഭഗവാന്റെ നാമം രൂപം ഇതൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുക, അല്ലെ? ഒന്നാമത്തെ അപരാധം എന്താണ്? വൈഷ്ണവ അപരാധം. ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുന്നതിന് തങ്ങളുടെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുക. ഏറ്റവും വലിയ അപരാധം ഇപ്പൊ എന്താണ്? വൈഷ്ണവ അപരാധം. നമ്മള് ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ് ഇത് വൈഷ്ണവ അപരാധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളെ കാഴ്ചപ്പാടിൽ നമുക്ക് അവർ ചെയ്യുന്ന തെറ്റായിട്ട് തോന്നാം. ചിലപ്പോ അത് തെറ്റായിരിക്കാം, നമ്മളെ കാഴ്ചപ്പാടനുസരിച്ച് നമുക്ക് തെറ്റായിരിക്കും. പക്ഷെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മളത് പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് അപരാധമായിട്ട് മാറി, നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. നമ്മള് പണ്ട് പ്രായമുള്ളവർ പറയാറുണ്ട് അല്ലെ, നമ്മള് വായ വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് അങ്ങനെ എന്തൊരു ഇത് പറയാറില്ല നമ്മള്? എടുക്കാൻ പറ്റില്ല. അത് തന്നെയാണ് നമ്മൾ ഇതിലും പറയുന്നത് അപരാധം, വൈഷ്ണവ അപരാധം. നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഭക്തിയില് അവിടെ നിൽക്കും. രാധാറാണി പിന്നെ നമ്മളെ നോക്കില്ല എന്നാ പറയാ, വൈഷ്ണവ അപരാധം. അപ്പൊ നമ്മള് ഈ ഭാവഭക്തി പ്രേമഭക്തിയിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കില്ല. നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ തന്നെ നമുക്കറിയാം, ചിലവരൊക്കെ നമുക്കറിയാം കുറേ വർഷങ്ങളായിട്ടും ഇങ്ങനെ തന്നെ ചെയ്തു പോകുന്നവരുണ്ടാവും. ബേസിക്കലി എന്താ സംഭവിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനത്തെ അറിയാതെ ഇതേപോലത്തെ ഓരോ കാര്യങ്ങൾ വന്നു പോകുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നമുക്ക്
നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ളത്. നമ്മൾ ഒരിക്കലും പിന്നെ അങ്ങനെ നമ്മൾ അത് അറിയാണ്ട് ചെയ്തു പോയി കഴിഞ്ഞാൽ നമ്മൾ അവരോടൊപ്പം മാപ്പ് പറഞ്ഞിരിക്കണം. നമ്മൾ അവരോട് മാപ്പ് പറയാ. കാരണം അതല്ലാതെ നമുക്ക് വേറൊരു വഴി അവിടെ ഇല്ല. അതാണ് നമുക്ക് ചെയ്യാൻ പിന്നെ സാധിക്കുന്നത്. എങ്ങാനും നമ്മളിപ്പോ പറഞ്ഞു പോയി, മനുഷ്യരല്ല, നമ്മൾ പറഞ്ഞു പോയാൽ നമ്മൾ അത് സോൾവ് ചെയ്തിടണം അപ്പൊ തന്നെ. അങ്ങനെയാ പറയുന്നത്. നമ്മൾ അധ്യായം 2 ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ. അപ്പൊ 3 തരം ഭക്തി ഇവിടെ പറയുന്നത്. അനുഷ്ഠാനത്തിൽ, പരമാനന്ദത്തിൽ, ഭഗവാനുള്ള പരിശുദ്ധ പ്രേമത്തിൽ. അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ സാധന ഭക്തി, പരമാനന്ദം എന്ന് വെച്ചാല് ഭാവഭക്തി, പിന്നെ വന്നിട്ട് ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമം എന്ന് പറഞ്ഞാല് പ്രേമഭക്തി. അതാണ് 3 ഭക്തി പറയുന്നത്. മാതാജി മൂന്നാമത്തെ എന്തായാലും പറഞ്ഞ? ഒരു മിനിറ്റ്, ഞാൻ സ്ലൈഡ്. അനുഷ്ഠാനത്തില്, പരമാനന്ദത്തില്. ഒരു സെക്കൻഡ്. അധ്യായം 2 ഭക്തിയുടെ പ്രാഥമിക തലം. അപ്പൊ ഭക്തിയുടെ സേവനത്തെ നമുക്ക് 3 തരംതിരിക്കാം. എന്തൊക്കെയാണ്? ഒന്ന് അനുഷ്ഠാനത്തിൽ, രണ്ടാമത്തത് പരമാനന്ദത്തിൽ, മൂന്നാമത്തത് ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിൽ. ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിൽ. അത് അനുഷ്ഠാനം എന്ന് പറയുന്നത് സാധനാ ഭക്തി, പരമാനന്ദം എന്ന് പറയുന്നത് ഭാവഭക്തി, മൂന്നാമത്തത് ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമം എന്ന് പറയുന്നത് പ്രേമഭക്തി. 3 തരം ഭക്തി. മാതാജി എന്തോ ഒരു ക്ലാസ്സോ എന്തോ അതിന്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾക്ക് കേൾക്കുന്നുണ്ട്. അപ്പുറത്ത് പ്രഭുവിന്റെ ക്ലാസ് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഉണ്ടോ? ആണോന്ന് വിചാരിച്ചു മാതാജി. മാതാജിയുടെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ അന്നേരം ആലോചിക്കുകയും ചെയ്തു, എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന്. എല്ലാവർക്കും ഉണ്ട്. ടി വി അല്ലാന്നുള്ളത്. ഓക്കെയോ? പ്രഭുവിന്റെ ക്ലാസ് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാ. മാതാജി വീട്ടിൽ നിന്നല്ല ക്ലാസ് എടുക്കുന്നല്ലേ? വീട്ടിലാണ്. വീട്ടില് പ്രഭു ക്ലാസ് എടുക്കുന്നുണ്ട് ഇവിടെ. വീട്ടിൽ തന്നെ. അതെയാ, ശരിയാ. നിങ്ങളെ വീട്ടിലെ പ്രഭു. ഓക്കെ. ഹരേ കൃഷ്ണ. ഒരേ പാതയിൽ സഞ്ചരിക്കുന്നില്ല മാതാജി. 8 മണി വരെ ഉണ്ടാവും ഭക്തിശാസ്ത്രിയുടെ ക്ലാസ് നടക്കാം അവിടെ. 8 മണി വരെ ഉണ്ടാവും ക്ലാസ് എന്തായാലും. പിന്നെ നമ്മളെ ലിങ്കില് 8:30 കയറുന്നത് നമ്മളെ ക്ലാസ്സിന്റെ ലിങ്കിലല്ലേ. അപ്പൊ എന്താ പറഞ്ഞത്? അനുഷ്ഠാനത്തില്, പരമാനന്ദത്തിൽ, ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തില്. 3 തരത്തില് നമുക്ക് പറയാം. ഒന്നാമത്തത് സാധനാ ഭക്തി, രണ്ടാമത്തത് ഭാവഭക്തി, മൂന്നാമത്തത് പ്രേമഭക്തി. ശ്രീല രൂപഗോസ്വാമി ഒരാളുടെ പൂർവ്വജന്മത്തിന്റെ തുടർ പ്രക്രിയയാണ് ഭക്തിയുടെ ഭഗവത് സേവനം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത് സേവനം എന്ന് പറയുന്നത് എങ്ങനെയാണ്? പൂർവ്വജന്മത്തിന്റെ തുടർ പ്രക്രിയയാണെന്നാണ് പറയുന്നത്. ഭക്തിയുടെ സേവനം എന്താണ് പറയുന്നത്? പൂർവ്വജന്മത്തിന്റെ തുടർ പ്രക്രിയയാണ് എന്നാണ് പറയുന്നത്. അത് ചെന്താർത്ഥാക്കുന്നത് പൂർവ്വജന്മത്തിന്റെ തുടർ പ്രക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ഇത് ക്യാരി ഓവർ ചെയ്യപ്പെടുന്നുണ്ട് അടുത്ത ഇതിലേക്ക്. നമ്മൾ ജന്മത്തിന്റെ ബാക്കിപത്രം ചെയ്യുന്നത്. അതായത് നമ്മള് ഭക്തി ചെയ്യുമ്പോ ഇപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടാവും. അവിടെ 10 വരെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ നമ്മൾ 11 തൊട്ടാണ് തുടങ്ങുന്നത്. അതാണ് പൂർവ്വജന്മത്തിന്റെ തുടർ പ്രക്രിയയാണ് എന്ത്? ഭക്തിയുടെ ഭഗവത് സേവനം എന്ന് പറയുന്നത്. ഇപ്പൊ ഇതില് അനുഷ്ഠാനം, പരമാനന്ദം, ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമം എന്ന് പറയുന്നത് 3 തരത്തിൽ നമ്മൾ പറഞ്ഞല്ലോ. ഇപ്പൊ നമ്മൾ ഇന്നലെ ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷതകൾ 6 പഠിച്ചല്ലോ. ക്ലേശാഗ്നി, ശുഭത, മോക്ഷലഘു, ദുർലഭ, സാദരാനന്ദ, വിശേഷാത്മ, ശ്രീകൃഷ്ണാകർഷിണി. അത് 3 നമുക്ക് ഡിവൈഡ് ചെയ്ത് പറയാം. സാധനാ ഭക്തി എന്ന് പറയുന്നതില് ക്ലേശാഗ്നി, ശുഭദേവ് എന്തിൽ വരുന്നതാണ്? സാധനാ ഭക്തിയിൽ വരുന്നതാണ്. ക്ലേശാഗ്നി, ശുഭദേവ് എന്തിൽ വരുന്നതാണ്? ക്ലേശാഗ്നി എന്ന് വെച്ചാൽ നമ്മൾ എന്താണ്? നമ്മളുടെ ക്ലേശങ്ങൾ കുറയ്ക്കുന്നത്. ശുഭത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ മംഗളങ്ങളെയും തുടക്കം. അതെവിടെ വരുന്നത്? സാധനാ ഭക്തി. സാധനാ ഭക്തി ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? നമ്മളെ ക്ലേശങ്ങൾ കുറയ്ക്കുന്നതും നമ്മളെ മംഗളങ്ങളുടെ തുടക്കമാകുന്നത്. അടുത്ത നെക്സ്റ്റ് നമ്മൾ പറഞ്ഞു ഭാവഭക്തി. ഭാവഭക്തിയിൽ എത്തുമ്പോ നമുക്ക് എന്താണ്? മോക്ഷ ലഘുക്തകൃത് സുദുർലഭ. രണ്ടാമത്തെ ബാക്കി 2 ഇത് അപ്പൊ അതിൽ വരുന്നതാണ്. ഭാവഭക്തിയിൽ വരുന്നതാണ് മോക്ഷ ലഘുക്തകൃത് സുദുർലഭ. മൂന്നാമത്തത് പ്രേമഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ എന്തായി? സാന്ദ്രാനന്ദ, വിശേഷാത്മ, ശ്രീകൃഷ്ണാകർഷണി. പ്രേമഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ സാധനാ ഭക്തിക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു ഉദാഹരണം പറയാൻ സാധിക്കും. സാധനാ ഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും എന്താണ്? നമ്മുടെ ഉള്ളിലുണ്ട് അത്.
സാധന ഭക്തി. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യണില്ല അല്ലെ, നമ്മള് ചെയ്യണില്ല. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ആരുടെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സഹായം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്തു പോകുന്നത്. അതിനുദാഹരണം നമുക്ക് കുട്ടികൾ നടക്കില്ലേ, കുട്ടികൾ ആദ്യമായിട്ട് നടക്കുമ്പോൾ എന്താണ്, അവരിങ്ങനെ ഒറ്റടി വെച്ച് നടക്കാൻ പോകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും, പതുക്കെ നടക്കാനായിട്ട്. അവരെ നമ്മളത് ട്രെയിനിങ് കൊടുക്കണില്ല, പക്ഷെ അവരുടെ ഉള്ളിലുണ്ട്. അത് അവരിങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കലി അത് നടന്ന് ശീലിക്കുകയാണ് അല്ലെ. നമ്മൾ പഠിപ്പിക്കുന്നില്ലല്ലോ അവരെ ശരിക്കും നടക്കാനായിട്ട്. ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ടോ നമ്മള്? ഇല്ല, ആർട്ടിഫിഷ്യൽ ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നില്ല. അതെന്താണ് അത്? ഹരേ കൃഷ്ണ. അതാണ് നമ്മൾ എന്ത് പറയാ, ഈ സാധനാ ഭക്തിക്ക് നമുക്ക് എക്സാമ്പിൾ പറയാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ജന്മത്തിൽ എവിടെ നിന്ന് ഭക്തിയുടെ സേവനം അവസാനിച്ചോ അടുത്ത ജന്മത്തിൽ അവിടെ നിന്ന് ഭക്തിയുടെ സേവനം ആരംഭിക്കാൻ പറ്റുന്നു. അങ്ങനെ ഒരു തുടർച്ചയില്ലെങ്കിൽ പോലും ഒരു ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച് ആരെങ്കിലും ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നെങ്കിൽ അയാൾ തികച്ചും സ്വീകാര്യനാണ്. അപ്പോ നമ്മള് ഈ ജന്മത്തിൽ നമുക്ക് മനസ്സിലായതാണല്ലേ, എവിടെ വെച്ചാണ് നമ്മളത് അവസാനിപ്പിക്കുന്നത്, അവിടെ വെച്ചിട്ടാണ് നമുക്ക് അടുത്തൊരു ജന്മത്തിൽ ഭക്തിയുടെ സേവനം ആരംഭിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു തുടർച്ച ഇല്ലെങ്കിൽ പോലും ഒരു ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച് ആരെങ്കിലും ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നുവെങ്കിൽ അയാൾ എന്താണ്, തികച്ചു ചെയ്യുക. ഇപ്പൊ നമ്മൾ അതല്ല, ഇപ്പൊ അങ്ങനെ ഒരു തുടർച്ച നമുക്ക് ഇല്ല എന്ന് വിചാരിക്കും. നമ്മൾ ഈ ഒരു ജന്മത്തിലാണ് ആദ്യമായിട്ട് ചെയ്യണതെങ്കിൽ അത് ഒരു ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുകയാണെങ്കിൽ അതും എന്താണ്, അതും അങ്ങനെയും ഭക്തിയുടെ സേവനം നമുക്ക് ആരംഭിക്കാനായിട്ട് സാധിക്കും. ഭക്തിയുടെ സേവനം ആരംഭിക്കണമെങ്കിൽ എന്താണ് ഒരു കണ്ടീഷൻ? ഇത്രേ ഉള്ളൂ, ഭഗവാന്റെ ഗുരുവിന്റെ അനുഗ്രഹം ഇല്ലാതെ നമുക്കത് തുടങ്ങാൻ സാധിക്കില്ല. ഒരു ഭക്തൻ നമുക്ക് അതിനു വേണ്ടിയിട്ട് ഭക്തൻ നിർദ്ദേശിക്കുന്നതനുസരിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഭക്തൻ എന്ന് പറയുന്നത് ആരായിരിക്കും? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് തരുന്ന ഭക്തൻ ആരായിരിക്കും? ആചാര്യനായിരിക്കും, അല്ലെങ്കിൽ ഒരു ഗുരു ആയിരിക്കും അല്ലെ. ആ ഗുരുവിന്റെ അല്ലെങ്കിൽ ആ ഗുരുവിന്റെ ലക്ഷ്യം എപ്പോഴെന്താണ്? ആ ശിഷ്യനെ ഭഗവാനിൽ ഉറപ്പിക്കുക. അങ്ങനെയായിരിക്കും ആചാര്യന്റെ ലക്ഷ്യം. എപ്പോഴും എങ്ങനെയായിരിക്കും? ഏത് വിധത്തിലും ആ ശിഷ്യനെ എവിടേക്ക് എത്തിച്ചു കൊടുക്കണം? ഭഗവാനിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം, ഭഗവാനിൽ ഉറപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യേണ്ടത്? ഇത്തരത്തിലുള്ള മാർഗത്തിലൂടെയൊക്കെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളിലൂടെയൊക്കെ പറഞ്ഞു കൊടുത്തു കൊണ്ടുപോകുന്നത്. ലക്ഷ്യം എപ്പോഴും എല്ലാവരുടെ എങ്ങനെയായിരിക്കും? ഭഗവാനിലേക്ക് എത്തിച്ചു കൊടുക്കുക, അടുപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പൊ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ സ്വീകരിയാണ്. ഇനി ഫസ്റ്റത്തെ സാധന ഭക്തി അനുഷ്ഠാനത്തെ കുറിച്ച് പറയാണ്. നമ്മുടെ സംവേദന ഇന്ദ്രിയങ്ങളെല്ലാം കൃഷ്ണ സേവനത്തിന് ഉപയോഗിക്കുക എന്നതാണ് അനുഷ്ഠാനം. അനുഷ്ഠാനം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുക. അതാണ് എന്ത്? അനുഷ്ഠാനം എന്ന് പറയുന്നത്. ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുടെ സേവനം എന്നത് എല്ലാ ജീവാത്മാക്കളുടെയും സ്വാഭാവിക ജന്മവാസനയാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെയും സ്വാഭാവികമായിട്ടുള്ള ജന്മവാസന അല്ലെങ്കിൽ പരമമായ ധർമ്മമാണ് നമ്മുടെ എന്ത്? ഭഗവാനോടുള്ള സേവനം. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എന്താണ്? എല്ലാ ജീവാത്മാക്കളുടെയും സ്വാഭാവികമായിട്ടുള്ള ജന്മവാസനയാണെന്ന് പറയും. പരമമായ ധർമ്മം, നമ്മുടെ പരമമായ ധർമ്മമാണ് എന്ത്? ഭഗവത് സേവനം, ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അതെല്ലാ ജീവാത്മാക്കൾക്കും സ്വാഭാവികമായിട്ടും എല്ലാവരുടെ ഉള്ളിലും ഉള്ളതാണത്, ജന്മവാസനയാണത്. എല്ലാ ജീവാത്മാക്കളിലുള്ള അവബോധത്തിലെ ഭൗതിക മാലിന്യങ്ങൾ അകന്ന് ശുദ്ധമായി തീരുമ്പോൾ അതിനെ നാം കൃഷ്ണാവബോധം എന്ന് പറയുന്നു. അപ്പൊ എപ്പോഴാണോ ജീവാത്മാക്കളുടെ അവബോധത്തില് ആ ഭൗതിക മാലിന്യങ്ങളെല്ലാം മാറി അത് ശുദ്ധമായി തീരുന്നത്, അപ്പോഴാണ് നമ്മൾ എന്ത് പറയാ? കൃഷ്ണാവബോധം എന്ന് വിളിക്കുന്നത്. കാരണം കൃഷ്ണാവബോധത്തിൽ എത്തിയിരിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? എല്ലാ ഇന്ദ്രിയങ്ങളും, അതായത് ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു, എല്ലാതും ഭഗവാന് സമർപ്പിച്ച ഒരു വ്യക്തി. അങ്ങനെയായിരിക്കും കൃഷ്ണാവബോധത്തിൽ വന്നിരിക്കുന്ന ഒരു വ്യക്തി. കൃഷ്ണാവബോധം അങ്ങനെയുള്ള ഒരു വ്യക്തി നമുക്ക് എന്ത് പറയാം? കൃഷ്ണാവബോധത്തിലുള്ള ഉത്തമനായിട്ടുള്ള ഭക്തൻ എന്ന് പറയാൻ സാധിക്കും. അപ്പൊ അവബോധത്തിലെ മാലിന്യങ്ങള്, ഭൗതിക മാലിന്യങ്ങൾ അകന്ന് അത് ശുദ്ധമായി തീരുമ്പോൾ നമ്മൾ എന്ത് പറയും? അപ്പൊ നമ്മൾ കൃഷ്ണ അവബോധം, നമ്മുടെ അവബോധം എന്തായിട്ട് മാറി? ഭഗവാനായിട്ട് മാറി. നമ്മൾക്കറിയാം നമ്മൾ അവബോധം, നമ്മള് ഒന്നാമത്തെ ലെവലിൽ നമ്മൾ അവബോധത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കത്തി പിടിച്ചിട്ടുള്ള ഒരു ഡോക്ടറെ ഒരു കള്ളന്റെ, ഓർമ്മയുണ്ടോ? ലെവൽ 1 അല്ലെ? ഓർമ്മയുണ്ടോ? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഒരു കത്തി പിടിച്ചു നിൽക്കുന്ന ഒരു ഡോക്ടറും ഒരു കള്ളനും. എന്താണ്?
ആ അവബോധമാണ് ആ കത്തി ഉപയോഗിച്ചുകൊണ്ട് ഒരാൾ എന്ത് ചെയ്യണം, ഒരു വ്യക്തി, ഒരു ഡോക്ടർ ജീവൻ രക്ഷിക്കും, മറ്റേ കള്ളൻ എന്താ ചെയ്യണത്, ഒരു വ്യക്തിയുടെ ജീവൻ എടുക്കും. അപ്പൊ എന്താണത്, അവരുടെ അവബോധമാണത്. അപ്പൊ നമ്മുടെ അവബോധം ശുദ്ധമായിട്ടുണ്ടെങ്കിൽ, മാലിന്യങ്ങൾ മാറി ശുദ്ധമായി തീർന്നാൽ നമുക്ക് അതിനെന്ത് പറയാം, കൃഷ്ണാവബോധത്തിൽ നമുക്ക് വിളിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഭക്തിയുടെ സേവന ശേഷി വികസിപ്പിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന് ചില ക്രമങ്ങളും ചിട്ടകളൊക്കെ ആവശ്യമായിട്ട് വരുന്നു. ആ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തി ഉണരാൻ സഹായമാകുന്നു. ഈ അനുഷ്ഠാനമാണ് സാധനാ ഭക്തി. സാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഭക്തിയുടെ സേവന ശേഷി വികസിപ്പിക്കാനായിട്ട്. നമ്മള് കുട്ടിയുടെ കാര്യം പറഞ്ഞല്ലോ, നടക്കാനായിട്ട് ആ കുട്ടിയുടെ ഉള്ളില് എന്താണ്, ജന്മന അതിൻ്റെ ഉള്ളിൽ വാസനയുണ്ട്. പക്ഷെ എന്താണ്, നമ്മളൊരു സപ്പോർട്ട് മാത്രമേ അവിടെ വേണ്ടി വരുന്നുള്ളൂ. അപ്പൊ നമ്മള് അത് അത്ര മാത്രം നമുക്ക് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ നമ്മുടെ ഉള്ളിലൊക്കെ എന്തുണ്ട്, ഭഗവാനോടുള്ള ഒരു ആഗ്രഹം എല്ലാവരുടെ ഉള്ളിലുണ്ട്. ഭഗവാനെ എല്ലാവരുടെ ഉള്ളിൽ എന്തുണ്ട്, ഭഗവാനെ കുറിച്ചുള്ള ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ അതെന്താണ്, അത് ഇങ്ങനെ മൂടിക്കെടുക്കാണ്. അപ്പൊ നമുക്ക് അവിടെ എന്താ ആവശ്യം വരുന്നുള്ളൂ, അതൊന്ന് ഉണർത്താന്ന് മാത്രമേ നമുക്ക് അവിടെ ആവശ്യം വരുന്നുള്ളൂ. അപ്പൊ നമ്മള് ആ ഭക്തിയുടെ സേവന ശേഷി വികസിപ്പിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അതിന് ചില ക്രമങ്ങളും ചിട്ടകളും ഒക്കെ നമുക്ക് ആവശ്യമാണ്. എല്ലാത്തിനും നമുക്ക് എന്ത് വേണം, നമുക്ക് ചിട്ടകൾ ആവശ്യമാണ്. ഭക്തിയാണെങ്കിലും നമുക്ക് അവിടെ ചിട്ടകൾ ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക, അതിനൊരു സിസ്റ്റം ഉണ്ടാവില്ല അല്ലെ. ആ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തി, ആ ഭക്തി ഉണരാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. അങ്ങനെ നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഭക്തി ഉണരാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഈ അനുഷ്ഠാനമാണ് എന്ത്, സാധന. ഭക്തിയിലേക്കുള്ള നമ്മളാ ഒരു മുന്നിലേക്ക് കടക്കുക. ജസ്റ്റ് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് ആണ് നമ്മൾ എന്ത് പറയുന്നത്. ഒരു മിനിറ്റ്, ഹരേഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ പറഞ്ഞത്, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഭക്തി സേവനത്തെ വികസിപ്പിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അതിന് ചില ക്രമങ്ങളും ചിട്ടകളൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരും. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തി ഉണരാൻ വേണ്ടിയിട്ട് സഹായകമാകുന്നു. അതാണ് നമ്മൾ എന്ത് പറയുന്നത്, സാധനാ ഭക്തി. അപ്പൊ നമ്മുടെ ഉള്ളിലൊക്കെ എന്തുണ്ട്, ഭഗവാനോടുള്ള ഒരു ആഗ്രഹം നമ്മളിൽ ഉള്ളിലുണ്ട്. പക്ഷെ അതെന്താ സംഭവിച്ചിരിക്കുന്നത്, നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വന്നപ്പോ നമ്മളിൽ എന്ത് സംഭവിച്ചു, ആ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിച്ചത് കൊണ്ട് നമ്മൾ നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നുപോയി. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് നമ്മൾ മറന്നുപോയി. നമ്മൾ ആരാണെന്നോ നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധമാണെന്നൊക്കെ നമ്മൾ മറന്നുപോയി. അപ്പൊ അത് ഉണർത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ്, ആ ഉള്ളിൽ കിടക്കുന്നുണ്ട് ഭഗവാനോടുള്ള ആ ഒരു എന്താ പറയാ അംശം അല്ലെ, ഭഗവാന്റെ അംശമാണ് നമ്മൾ. അപ്പൊ എന്തായാലും നമ്മുടെ ഉള്ളിലായൊരു എന്താ പറയാ തിരി അല്ലെങ്കിൽ സ്പാർക്ക് ഉണ്ട് നമ്മുടെ ഉള്ളിൽ. അപ്പൊ നമുക്ക് എന്ത് വേണം അവിടെ, നമുക്ക് അവിടെ ഒരു ഉണർത്താനായിട്ട് ഒരാളെ ആവശ്യമാണെന്ന് പറയാം. അപ്പൊ അത് നമ്മൾ എന്ത് പറഞ്ഞ, അങ്ങനെ സഹായിക്കുക. അതാണ് എന്ത് പറയണത്, ആ സാധനാ ഭക്തി എന്ന് പറയുന്നത്. ആത്മാവ് അതിന്റെ മൂലസ്വരൂപത്തിൽ സച്ചിന്മയവും ആ പരമാനന്ദ പൂർണവും നിത്യവും ജ്ഞാനസ്വരൂപവുമാണ്. ഭൗതിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്നത് കൊണ്ട് ആത്മാവ് അനിത്യവും അജ്ഞാനപൂർണവും ദുരിതം നിറഞ്ഞതുമായി തീരുന്നു. ഇപ്പൊ നമ്മൾ പറഞ്ഞത്, ആത്മാവ് അതിന്റെ മൂലസ്വരൂപത്തിൽ എങ്ങനെയാണ്, സച്ചിദാനന്ദനാണ്, പരമാനന്ദമുള്ളവനാണ്, നിത്യനാണ്, ജ്ഞാനസ്വരൂപനാണ്. ഭൗതിക പ്രവർത്തനങ്ങളുമായിട്ട് ഭൗതിക പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് എന്തിനു സംഭവിക്കുന്നത്, ആ ആത്മാവിന് അജ്ഞാനമാകുന്നതും അനിത്യമാവുന്നതും നിത്യമല്ലാതായി മാറുന്നതും എല്ലാം ദുരിതം നിറഞ്ഞതാകുന്നത് എപ്പോഴാണ്, ഭൗതിക പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെടുമ്പോ. ഭൗതിക പ്രപഞ്ചവുമായിട്ട് കണക്ട് ആകുമ്പോഴാണ് ആത്മാവിന് തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നു പോകുന്നതും ആ പരമാനന്ദപൂർണമായിട്ടുള്ളത് നിത്യനായിട്ടുള്ള ആ ജ്ഞാനസ്വരൂപനായിട്ടുള്ള ആത്മാവിന്റെ സ്ഥിതി മാറുന്നതും എപ്പോഴാണ്, ഈ ഭൗതിക പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴാണ്. വികർമ്മം മൂലമാണിത്. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്, വികർമ്മം എന്ന് വെച്ചാൽ എന്താണ്, വികർമ്മം
വിധിപ്രകാരമല്ലാത്ത കർമ്മം ചെയ്യുന്നതല്ലേ? ചെയ്യാൻ പാടില്ലാത്തത്. ചെയ്യാൻ പാടില്ലാത്ത നമ്മൾ പറഞ്ഞിരിക്കുന്നത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കർമ്മങ്ങൾ ചെയ്താൽ എന്താണ് വികർമ്മം എന്ന് പറയും. അപ്പൊ വികർമ്മം മൂലമാണ് ഇത് സംഭവിക്കുന്നത്. വികർമ്മം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങൾ, നമ്മുടെ ശാസ്ത്രങ്ങളിലെ നിഷിദ്ധമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുക, അതാണ് എന്ത് വികർമ്മം എന്ന് പറയുന്നത്. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? സാധനാ ഭക്തി നമ്മൾ അനുഷ്ഠിക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ സാധനാ ഭക്തി നമ്മൾ അനുഷ്ഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഈ സാധനാ ഭക്തിയെ അല്ലെങ്കിൽ ഭക്തിയുടെ സേവന പരിശീലനത്തെ നമുക്ക് രണ്ടായിട്ട് പറയാം. സാധനാ ഭക്തി നമുക്ക് രണ്ടായിട്ട് പറയാം. ഒന്ന് നൈഷ്ഠിക ഭക്തി, നൈസർഗിക ഭക്തി. ഒന്ന് ഏതാണ്? നൈഷ്ഠിക ഭക്തി. രണ്ടാമത്തത് നൈസർഗിക ഭക്തി. ഈ നൈഷ്ഠിക ഭക്തി എന്ന് പറയുന്നത് വൈദി സാധനാ ഭക്തി എന്ന് പറയാം. നമുക്ക് എളുപ്പത്തിൽ വൈദി സാധനാ ഭക്തി. നൈസർഗിക ഭക്തി എന്ന് പറയുന്നത് രാഗാനുഗ ഭക്തി. അതാണ് പറഞ്ഞത്. അപ്പൊ ഒന്നാമത്തെ പറഞ്ഞ എന്താണ്? നൈഷ്ഠിക ഭക്തി. ഈ നൈഷ്ഠിക ഭക്തി എങ്ങനെയാണ്? നൈഷ്ഠിക ഭക്തിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല ഇതില്. ഇത് എത്രാമത്തെ പേജാണ് പറയോ മാതാജി? അത് എത്രാമത്തെ പേജാണെന്ന് പറയാം. 29 മാതാജി. 29 വൈദി സാധനാ ഭക്തിയെ കുറിച്ച് ഇവിടെ പറഞ്ഞിട്ടില്ല അല്ലെ? ഓ, സാധനാ ഭക്തിയുടെ എന്നാണ് പറയുന്നത്. എന്താ പറയാ, സാധനാ ഭക്തിയെ ഭക്തിയുടെ സേവനത്തെ രണ്ടായി തരംതിരിക്കാം. കൃതമായ നിയമാത്മക തത്വ എന്താ പറഞ്ഞത്? സാധനാ ഭക്തിയുടെ മറുവശത്തെ രാഗാനുഗ എന്നാണ് പറയുന്നത്. വൈദ്യ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ കൃഷ്ണനോട് കൂടുതൽ അടുപ്പമുണ്ടാകുന്നു. അപ്പോൾ ഭഗവാനോട് സ്വാഭാവികമായി പ്രേമം ഉണ്ടാവുകയും അങ്ങനെ പ്രേമത്തോട് കൂടിയ സേവനം നടത്താൻ ഒരാൾ ഉത്സുകനാകുകയും ചെയ്യുന്നു. ഈ സവിശേഷ നിലയാണ് രാഗാനുഗ ഭക്തി. രാഗാനുഗ ഭക്തിയെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വൈദ്യ സാധന ഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം, ആത്മീയ ആചാര്യന്റെ നിർദ്ദേശത്തിനനുസരിച്ച്, അതല്ലെങ്കിൽ ആധികാരികമായിട്ടുള്ള ശാസ്ത്രങ്ങൾ അതിനെ ആധാരമാക്കിക്കൊണ്ട് ആ പ്രമാണങ്ങൾ അനുസരിച്ച് നമ്മൾ യമനിയമങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊക്കെ പാലിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഭക്തിയാണ് എന്ത്? വൈദി സാധന ഭക്തി എന്ന് പറയുന്നത്. ഇപ്പൊ രാവിലെ നമ്മള് നാമജപത്തിന് എണീക്കുക, മംഗളാരതി അറ്റൻഡ് ചെയ്യുക, ഇതൊന്നും നമുക്ക് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ എന്താണ്, എന്നും പറയാണ് നമ്മളെടുത്ത്, അല്ലെങ്കിൽ നമ്മളെ വിളിച്ച് എന്നും ചോദിക്കുകയാണ് കയറുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? ആ ഗുരു പറയുന്നത് പ്രകാരം നമ്മൾ അനുസരിക്കുകയാണ്. ഒരു ഗുരു പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്തു പോകുക. അത് നമുക്ക് എന്ത് പറയാം? വൈദി സാധന ഭക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് ആ യമനിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട്, ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ അടിസ്ഥാനമാക്കിക്കൊണ്ട്, ആ ഗുരുവിന്റെ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ ചെയ്തു പോകുന്നതാണ്. അങ്ങനെ വിധിപ്രകാരം നമ്മൾ ചെയ്തു വരുന്നതാണ് എന്ത്? വൈദി സാധന ഭക്തി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇവിടെ എന്താ പറയുന്നത്? വേറൊരു പേര് പറഞ്ഞല്ലോ നമ്മള്, നൈഷ്ഠിക ഭക്തി അല്ലെ? നൈഷ്ഠിക ഭക്തി എന്നല്ലേ പറഞ്ഞ? നൈഷ്ഠിക ഭക്തി, അല്ലെങ്കിൽ നമ്മൾ പറയും നൈഷ്ഠിക ഭക്തി എന്ന് പറയും. ഇനി രണ്ടാമത്തെ നമ്മൾ എന്ത് പറഞ്ഞു? രാഗാനുഗ ഭക്തി. രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുന്നത്? ഇവിടെ വൈദ്യ രീതിയിൽ പ്രവർത്തിച്ചു വരുമ്പോൾ, നമ്മളിങ്ങനെ വൈദ്യ സാധന ഭക്തിയൊക്കെ ചെയ്ത് വരുമ്പോൾ എന്താണ്? ഭഗവാനോട് സ്വാഭാവികമായിട്ട് നമുക്ക് ഭഗവാനോട് കൂടുതൽ അടുപ്പുണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ ഭഗവാനോട് പ്രേമമുണ്ടായി, ഭഗവാൻ ആ പ്രേമത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങും? സേവനം ചെയ്യാനായിട്ട് തുടങ്ങും. അതാണ് എന്ത് പറയുന്നത്? രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. അതായത് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത് അവർക്ക് എങ്ങനെയാണ്? ഭഗവാനോട് എന്തുണ്ടാകാണ്? ഭഗവാനോടായ ഒരു പ്രേമം വരാണ്. അപ്പൊ അങ്ങനെയുള്ളതാണ് നമ്മൾ രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. രാഗാനുഗ ഭക്തിക്ക് ഏറ്റവും പ്രധാനം നമുക്ക് പറയാം, രാഗാനുഗ ഭക്തിയിൽ പറയുമ്പോ രാഗാത്മിക ഭക്തന്മാരുടെ പാതയെ പിന്തുടർന്ന് പോകുന്നത്. അതായത് നമ്മളെ വൃന്ദാവനത്തിലെ ബ്രജവാസികളൊക്കെ എങ്ങനെയാണ്? ഈ രാഗാനുഗ ഭക്തിയിലുള്ളവരായിരിക്കും അവരൊക്കെ. കാരണം അവർക്ക് ഭഗവാനോട് എന്താണ്? സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രേമമാണ് അവർക്കൊക്കെ ഉള്ളത്. അത്തരത്തിലുള്ള ഭക്തിയാണ് എന്ത്? രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അത് അവര് സ്വന്തമായിട്ട് ഭഗവാനോട് സ്വാഭാവികമായിട്ടുള്ള പ്രേമം ഉണ്ടായി, പ്രേമത്തോട് ഭഗവത് സേവനം ചെയ്യാനായിട്ട് ഉത്സുകനാകുന്നതാണ് എന്ത്? രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്.
ശ്രീല രൂപഗോസ്വാമി വൈദിഭക്തിയെ ഇങ്ങനെ നിർവചിക്കുന്നു: ഭഗവാനുമായി ആത്മബന്ധമോ നൈസർഗികമായ പ്രേമയുത സേവനമോ ഇല്ലാതിരിക്കുകയും അതേസമയം ആചാര്യന്റെ കൽപ്പന പ്രകാരമോ അഥവാ മതഗ്രന്ഥങ്ങളിലെ നിർദ്ദേശമനുസരിച്ചോ മാത്രം ഭഗവത് സേവനം നടത്തുകയും ചെയ്യുമ്പോൾ അത്തരം വിധിപ്രകാരമുള്ള സേവനത്തെ വൈദിഭക്തി എന്ന് പറയുന്നു. അപ്പൊ വൈദിഭക്തി എന്ന് പറഞ്ഞത് നമ്മളിപ്പോ തന്നെ പറഞ്ഞത് അല്ലെ, ഭഗവാനുമായിട്ട് എന്തില്ല, ആത്മബന്ധം ഇല്ല, പ്രേമബന്ധം ഒന്നും ഇല്ല, അങ്ങനത്തെ ഒരു ബന്ധം ഇല്ല. പക്ഷെ ആചാര്യന്റെ കൽപ്പന പ്രകാരം അല്ലെങ്കിൽ ആചാര്യൻ പറയുന്നത് അനുസരിച്ച് അല്ലെങ്കിൽ ശാസ്ത്രങ്ങളിലെ ഗ്രന്ഥങ്ങളിലെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രം നമ്മൾ ഭഗവത് സേവനം ചെയ്യുക. അപ്പൊ നമ്മൾ അതിനെന്ത് പറയും? വൈദി ഭക്തി എന്ന് പറയും. അതാണ് നമ്മൾ പറഞ്ഞ വൈദി സാധന ഭക്തി എന്ന് വെച്ചാൽ നിർദ്ദേശിക്കുന്നത് അനുസരിച്ച് നമ്മൾ വിധിപ്രകാരം സേവനം ചെയ്തു പോകുന്നതാണ് വൈദി ഭക്തി എന്ന് പറയുന്നത്. ഈ വൈദി ഭക്തിയുടെ തത്വങ്ങൾ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പ് പരീക്ഷിത് മഹാരാജാവ് താൻ എന്തൊക്കെ ചെയ്യണമെന്ന കാര്യത്തിൽ തികച്ചും അജ്ഞനായിരുന്നു. വേറെയും ധാരാളം ഋഷിമാർ അവിടെ സന്നിഹിതരായിരുന്നു. പക്ഷെ ആരും അദ്ദേഹത്തെ ശരിയായ മാർഗത്തിൽ നയിക്കാൻ പ്രാപ്തരായിരുന്നില്ല. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, പരീക്ഷിത് മഹാരാജാവ് താൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ അറിയില്ലായിരുന്നു. കാരണം ഒരാഴ്ചക്ക് അല്ലെ പരീക്ഷിത് മഹാരാജാവിന് എന്ത് സംഭവിക്കും? മരണം സംഭവിക്കും. അപ്പൊ എന്തൊക്കെയാണ് അതിനുള്ളിൽ ചെയ്യേണ്ടെന്നുള്ള കാര്യത്തിന് ആർക്കറിയില്ല? പരീക്ഷിത് മഹാരാജാവിന് അറിയില്ലായിരുന്നു. അതിനെക്കുറിച്ച് അജ്ഞനായിരുന്നു. അതുകൊണ്ട് കുറെ ഋഷിമാർ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആരും അദ്ദേഹത്തെ ശരിയായ മാർഗത്തില് നയിക്കാനായിട്ട് അവിടെ ആരും പ്രാപ്തരായിരുന്നില്ല. അങ്ങനെ ശുകദേവ ഗോസ്വാമി ഒടുവിൽ പരീക്ഷത്തിനോട് ഇങ്ങനെ പറഞ്ഞു: രാജാവേ, അടുത്ത ആഴ്ച മരണത്തെ നേരിടാൻ ഭയമില്ലാത്തവനായി തീരണമെങ്കിൽ ഒട്ടും വൈകാതെ, മാതാജി മ്യൂട്ടിൽ വായിച്ചോളൂ മാതാജി. അപ്പൊ ഒട്ടും വൈകാതെ ശ്രവണ സ്മരണ കീർത്തനങ്ങളിലൂടെ ഈശ്വരനെ ഭജിച്ചുകൊള്ളൂ. എന്താ പറഞ്ഞത്? മരണത്തെ നേരിടാൻ ഭയമില്ലാത്തവനായി തീരണമെങ്കിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു? ശ്രവണം, സ്മരണം, കീർത്തനം. ഭഗവാന്റെ ശ്രവണ സ്മരണ കീർത്തനങ്ങളിലൂടെ ഈശ്വരനെ ഭജിച്ചുകൊള്ളു. അതായത് ഭഗവാന്റെ നാമം ജപിക്കാനാണ് പറഞ്ഞത് അല്ലെ. ശ്രവണം, കീർത്തനം, സ്മരണം, ഭഗവാന്റെ നാമം ജപിക്കാൻ. അടുത്ത ആഴ്ച മരണത്തെ നേരിടാൻ ഭയമില്ലാത്തവനായി തീരണമെങ്കിൽ ഒട്ടും വൈകാതെ തന്നെ എന്ത് ചെയ്യാനാണ് ശുകദേവ ഗോസ്വാമി പറഞ്ഞത്? ശ്രവണം, സ്മരണ, കീർത്തനം അത് ചെയ്യാനായിട്ടാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ മന്ത്രങ്ങൾ ഉരുവിട്ടും കേട്ടും കൃഷ്ണനെ സദാ ധ്യാനിക്കുന്നവന് മരണഭയം ഉണ്ടാവില്ല. മരണമാകട്ടെ ഏതു സമയത്തും വന്നു ചേരാവുന്നതാണ് തന്നെ. അപ്പൊ നമുക്ക് ആ മരണഭയം ഇല്ലാതാക്കാൻ നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? ഭഗവാന്റെ മന്ത്രം കൊണ്ട്, ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് സാധിക്കും. അപ്പൊ അത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉരുവിട്ടും കേട്ടും കൃഷ്ണനെ സദാ ധ്യാനിക്കുന്നവന് മരണഭയം ഉണ്ടാവില്ല. ആ മരണമാകട്ടെ ഏത് സമയത്തും വന്നു ചേരാവുന്നതാണ്. പക്ഷെ ആ ഭയം നമുക്ക് ഉണ്ടാകില്ല. എങ്ങനെയാണെങ്കിൽ? ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിൽ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയാണെങ്കിൽ. പരമപുരുഷനായ ഭഗവാൻ കൃഷ്ണനാണെന്ന് ഈ പ്രസ്താവനയിലൂടെ ശുകദേവ ഗോസ്വാമി വ്യക്തമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് കൃഷ്ണനെ കുറിച്ചുള്ള ശ്രവണത്തിൽ നാം സദാ തൽപരനായിരിക്കണം. അപ്പൊ ഇതില് ശുകദേവ ഗോസ്വാമി വേറൊരു കാര്യം കൂടി പറയുന്നു. എന്താണ്? ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് കൂടി പ്രസ്താവനയിലൂടെ ശുകദേവ ഗോസ്വാമി വ്യക്തമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണനെ കുറിച്ചുള്ള ശ്രവണത്തില് സദാ തൽപരനായിരിക്കണം. കൃഷ്ണനെ കുറിച്ചുള്ള ശ്രവണം എന്ന് പറഞ്ഞത് എന്താണ്? ഭാഗവത ശ്രവണത്തിൽ നമ്മൾ സദാ തൽപരനായിരിക്കണം. പരമപുരുഷനായ ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് സർവദാ സ്മരിക്കുകയും ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുക. അങ്ങനെ മരണഭയത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ ഉപദേശിക്കുന്നു. സർവാത്മാവാണ് ഭഗവാൻ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അപ്പൊ അങ്ങനെ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ ഉപദേശിക്കുന്നതാണ് എന്ത്? ഭഗവാനെ കുറിച്ച് സർവദാ സ്മരിക്കുക, ശ്രവിക്കുക, കീർത്തിക്കുക. അങ്ങനെ മരണഭയത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ ഉപദേശിച്ചു. കാരണം ഭഗവാൻ ആരാണ്? സർവാത്മാവാണ്. ഭഗവാൻ സർവാത്മാവാണെന്ന് കൂടിയിട്ട് അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാണ്, കൂട്ടിച്ചേർത്ത് കൊടുക്കാണ്. ഭഗവത് ഭക്തന് പരാജയമില്ലെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഭക്തിശൂന്യന്മാർക്ക് എപ്പോഴും പരാജയമായിരിക്കും അനുഭവം. മനുഷ്യരൂപം ലഭിച്ചിട്ടും ജനന മരണങ്ങളുടെ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സുവർണാവസരം നഷ്ടപ്പെടുത്തുന്നെന്നാണ് പരാജയം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ മനുഷ്യ രൂപം ലഭിച്ചിട്ടും എന്താണ് സംഭവിക്കുന്നത്?
ജനന മരണങ്ങളുടെ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സുവർണാവസരം നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? പരാജയം സംഭവിക്കും. അതുകൊണ്ടാണ് അവിടെ പരാജയം എന്ന പദം പുറത്താക്കുന്നത് തന്നെ. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? പരാജയം സംഭവിക്കുന്നില്ല. കാരണം ഭഗവാനെ കുറിച്ച് അറിഞ്ഞവരാണ് ഭഗവാന്റെ ഭക്തന്മാര്. ഭക്തി ശൂന്യന്മാർക്കാണ് എപ്പോഴും എന്ത് സംഭവിക്കുന്നത്? പരാജയം സംഭവിക്കുന്നത്. പരാജയം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ മനുഷ്യരൂപം കിട്ടിയിട്ടും, മനുഷ്യജന്മം നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ് മനുഷ്യജന്മം. ആ മനുഷ്യജന്മം നമ്മൾ കിട്ടിയിട്ടും അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കില്ലെങ്കിൽ, ആ ജനന മരണങ്ങളുടെ ഊരാക്കിടുക്കിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല, അത് നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? പരാജയമാണെന്ന് പറയാം. നമ്മുടെ ആ മനുഷ്യജന്മം കിട്ടിയത് കൊണ്ട് യാതൊരു അർത്ഥമില്ല എന്ന് പറയാം. കാരണം ഈ 84 ലക്ഷം ജീവഗണങ്ങളില് മനുഷ്യർക്ക് മാത്രമാണ് എന്തിനു സാധിക്കുന്നത്? ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് കേൾക്കാനും എന്താ പറയുക, ശ്രവിക്കാനും, കീർത്തിക്കാനും, സ്മരിക്കാനും ഒക്കെ സാധിക്കുന്ന ആർക്ക് മാത്രമാണ്? മനുഷ്യജന്മത്തിന് മാത്രമാണ്. മറ്റുള്ള ജന്മത്തിന് 80 ലക്ഷം ജീവാത്മാക്കൾക്കും അത് സാധിക്കില്ല. എന്നിട്ടും നമ്മൾ അത് ചെയ്യുന്നില്ലെങ്കിൽ, ബാക്കി എല്ലാ പ്രവർത്തികളും നമ്മളും അവരും ചെയ്യണത് ഒന്ന് തന്നെയാണ് അല്ലെ? നമ്മൾ പറയും എപ്പോഴും അവരും എന്താണ്, അവർക്കും കുടുംബമുണ്ട്, നമുക്കും കുടുംബമുണ്ട്, അവർക്കും കുട്ടികളുണ്ട്, നമുക്കും കുട്ടികളുണ്ട്, അവരും ഭക്ഷണം കഴിക്കുന്നു, നമ്മളും ഭക്ഷണം കഴിക്കുന്നു, അവർക്കും വീടുണ്ട്, നമുക്കും വീടുണ്ട്. നമ്മളെ ഓരോരുത്തരുടെ ബുദ്ധി അനുസരിച്ച് ആ വീട് പല രീതിയിൽ നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ചെയ്യാത്തൊരു കാര്യം എന്ത് മാത്രമാണ്? ഭഗവാന്റെ നാമം. അത് ആ ഭഗവാനെ ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കില്ല. ഭഗവാനെ ആരാധിക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല, നമുക്ക് സാധിക്കും. ഭഗവാന്റെ നാമം ജപിക്കാൻ നമുക്ക് സാധിക്കും. എന്നിട്ടും നമ്മൾ അത് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ എന്താണ്? നമ്മൾ പരാജയമാണ്. നമ്മൾ അവിടെയാണ് പരാജയം എന്ന വേർഡ് കൊണ്ട് അർത്ഥമാക്കുന്നത്. അതാണ് പരാജയം എന്ന് പറയുന്നത്. പ്രകൃതി നിയമങ്ങൾ അവനെ എവിടെയെല്ലാം വലിച്ച് ഇഴയ്ക്കുന്നുവെന്ന് അങ്ങനെയുള്ളവർക്കറിയില്ല. ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ എന്ന് പറഞ്ഞത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല അല്ലെ? ആ നിയമങ്ങൾ എവിടെയൊക്കെയാണോ പിടിച്ച് ഇവനെ ഇഴയ്ക്കാന്നുള്ളത് അവർക്കറിയാനായിട്ട് സാധിക്കില്ല. അവർക്ക് മനസ്സിലാകുന്നില്ല അവർക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതും അവർക്ക് അറിയാൻ സാധിക്കില്ല. കാരണം അവർ ബേസിക്കലി എങ്ങനെയുള്ളവരാണ്? അജ്ഞന്മാരാണ്. അജ്ഞതയാണ് ഇതിനെല്ലാത്തിനും കാരണം. ഭഗവാനെ കുറിച്ചുള്ള അറിവില്ലാത്തത്, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിയാത്തത്, ഇതൊക്കെയാണ് എന്തിന് കാരണം? ഇത്തരത്തില് പരാജയം സംഭവിക്കാനായിട്ടുള്ള കാരണം. അവര് അജ്ഞന്മാരായത് കൊണ്ടാണ്. മനുഷ്യരൂപം ലഭിച്ചിട്ടും കൃഷ്ണാവബോധം വളർത്തുന്നില്ലെന്ന് സങ്കല്പിക്കുക. 84 ലക്ഷം വിഭിന്ന ജീവിവർഗങ്ങളിൽ ആയി ജനന മരണങ്ങളിലായിരിക്കും അവർ വലിച്ചെറിയപ്പെടുക. ആത്മീയ ബോധം തന്നെ അയാൾക്ക് നഷ്ടപ്പെടുന്നു. മരമായിട്ടോ ജന്തുവായിട്ടോ പക്ഷിയായിട്ടോ എന്തായിട്ടാണ് വീണ്ടും ജനിക്കുക എന്ന് ആർക്കറിയാം? ശരിക്കും നമ്മൾ പറയണത് എന്താണ്? നമ്മുടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജന്മം അല്ലെങ്കിൽ ലാസ്റ്റ് ജന്മമാണ് മനുഷ്യജന്മം എന്ന് പറയും. പക്ഷെ ആ മനുഷ്യജന്മം കിട്ടിയിട്ടും നമ്മൾ അത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? വീണ്ടും നമ്മൾ ജന്മം എടുക്കും. അപ്പൊ നമ്മളെ ലാസ്റ്റ് ജന്മം ആവില്ല മനുഷ്യജന്മം, വീണ്ടും നമ്മൾ ജന്മം എടുക്കും. പക്ഷെ മനുഷ്യനായിട്ടായിരിക്കില്ല നമ്മൾ ജനിക്കുന്നത്. വീണ്ടും ആരായിട്ട് ജനിക്കേണ്ടതായിട്ട് വരും? മരമായിട്ടോ ജന്തുവായിട്ടോ പക്ഷിയായിട്ടോ ഒക്കെ നമ്മൾ ജന്മം എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ജന്മമാണ് മനുഷ്യജന്മം. വീണ്ടും നമ്മൾ താഴ്ന്ന യോനിയിലേക്ക് പോകില്ല എന്ന് പറയും. പക്ഷെ ആ ജന്മം കിട്ടിയിട്ടും നമ്മൾ അത് ഉപയോഗിച്ചില്ലെങ്കിൽ, ശരിയായ രീതിയിൽ നമ്മൾ അത് ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ വീണ്ടും എന്താണ്? താഴ്ന്ന യോനിയിൽ വന്നിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്ന നമുക്ക് പറയാനായിട്ട് സാധിക്കും. 84 ലക്ഷത്തില് ബാക്കിയുള്ള 80 ലക്ഷത്തിൽ ഏതെങ്കിലും വന്നിട്ട് നമ്മൾ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. നമ്മുടെ കൃഷ്ണാവബോധം ആദി രൂപത്തിൽ തന്നെ വീണ്ടെടുക്കാൻ ശ്രീല രൂപഗോസ്വാമി പറയുന്ന ഉപാധി ഇതാണ്. ഏത് വിധത്തിലെങ്കിലും നാം ഗൗരവത്തോടെ കൃഷ്ണനിൽ മനസ്സ് വെക്കണം. മരണഭീതി ഒഴിഞ്ഞവനായി തീരണം. മരണം കഴിഞ്ഞാൽ പിന്നെ നാം എവിടെ എത്തുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? കൃഷ്ണാവബോധം ആദി രൂപത്തിൽ തന്നെ നമ്മൾ വീണ്ടെടുക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണനിൽ മനസ്സ് വെക്കണം. മരണഭീതി ഒഴിഞ്ഞവനായി തീരണം. മരണം കഴിഞ്ഞാല് പിന്നെ നമുക്ക് എവിടെ എത്തിച്ചേരുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ നമ്മൾ ഭജിക്കുക, സ്മരിക്കുക, കീർത്തിക്കുക. നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവാനെ സ്മരിക്കണം, ഭഗവാനെ കീർത്തിക്കണം. ഇതാണ് ആര് പറയുന്നത്? ശ്രീല രൂപഗോസ്വാമി പറയുന്നത്. ഗൗരവത്തോടെ നമ്മൾ ഭഗവാനിൽ മനസ്സ് വെക്കുക. അപ്പൊ നമ്മൾ എന്ത് മാറിക്കിട്ടും? മരണഭീതി നമുക്ക് ഒഴിഞ്ഞു കിട്ടും. കാരണം നാം പൂർണ്ണമായും പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ്. നമ്മൾ ആരുടെ നിയന്ത്രണത്തിലാണ്? ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ് നമ്മൾ. ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ് പ്രകൃതിയുടെ നിയന്താവ്. അതിനാൽ കൃഷ്ണാവബോധം ഗൗരവമായി കൈക്കൊണ്ടാൽ മാത്രമാണ് ജനന മരണങ്ങളുടെ അവസാനിക്കാത്ത ശൃംഖലയിലേക്ക് നാം വലിച്ചെറിയപ്പെടില്ല.
ശൃംഖല കൈക്കൊണ്ടാൽ മാത്രം നമ്മൾ വലിച്ചെറിയപ്പെടില്ല, അല്ലെങ്കിൽ നമ്മൾ വലിച്ചെറിയപ്പെടുന്നു. നമ്മള് ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ്. ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ് പ്രകൃതിയുടെ നിയന്താവ്. അതുകൊണ്ട് കൃഷ്ണാവബോധം ഗൗരവമായിട്ട് കണക്കിലെടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും എവിടേക്ക് പോകേണ്ടി വരില്ല, ഈ ജനന മരണത്തിന്റെ ശൃംഖലയിലേക്ക് നമ്മൾ വലിച്ചെറിയപ്പെടില്ല. പക്ഷെ അല്ലെങ്കിൽ നമ്മൾ എന്താണ്, ജനന മരണത്തിന്റെ ശൃംഖലയിലേക്ക് പോകുക. അതായത് ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി. നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങള്, പുണ്യകർമ്മങ്ങൾ അനുഭവിക്കാൻ പുണ്യലോകത്ത് പോകണം, അല്ലാത്തത് അനുഭവിക്കാനായിട്ട് ഭൂലോകത്ത് വരണം. അത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടേയിരിക്കും, ജന്മങ്ങൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. നമ്മള് ഈ ഭൗതിക ലോകത്തിൽ തന്നെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. പറയൂ മാതാജി. ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി, നമ്മളെ ഭഗവത്ഗീതയിലുള്ള ശ്ലോകം അത്. കേട്ടിട്ടുണ്ട് എവിടെയോ, പക്ഷെ ഓർമ്മയില് ഗീതയിലുള്ള ശ്ലോകം. ക്ഷീണേ പുണ്യ മർത്യലോകം, അതായത് നമ്മൾ എന്ത് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുക, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷട്ടിൽ അടിച്ചോണ്ടിരിക്കുക എന്ന് പറയില്ലേ, ചെയ്തോണ്ടിരിക്കുക. ഞാൻ 5ാമത്തെ ലോകാണ്. ഏത് ലോകം? പുണ്യലോകം എത്രാമത്തെ ലോക? ഭൗതിക ലോകത്തിൽ, ഭൗതിക പ്രപഞ്ചത്തില് ഭൂലോകം എത്രാമത്തെയാണ്? സ്വർഗലോകം എത്രാമത്തെയാണ്? 7ാമത്തെ. 5ാമത്തെ അല്ലെ? 5-ന്ന് 7-ലേക്കും 7-ന്ന് 5-ലേക്ക് മാറിക്കൊണ്ടേയിരിക്കും നമ്മള്. പുണ്യം ചെയ്ത് കഴിഞ്ഞാൽ അവിടേക്ക് വരും, അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പുറത്തേക്ക് വിടും, പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും 5-ഉം 7-ഉം 5-ഉം 7-ഉം ഇങ്ങനെ നമുക്ക് കറങ്ങിക്കൊണ്ടിരിക്കാൻ പറ്റും. വെച്ച് നിർത്താം നമുക്ക് അല്ലെ. ഇനി പത്മപുരാണത്തില് 32ാമത്തെ പേജ് തൊട്ട് നമുക്ക് എടുക്കാനുണ്ട് കേട്ടോ. 2 പേജുള്ള, പക്ഷെ ഇതിൽ കുറെ ഉണ്ട്, തീരില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ, ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് എന്തൊക്കെ പറഞ്ഞത്? ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ. ഇപ്പൊ 3 തരം ഭക്തിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ് പറഞ്ഞത്? സാധനാ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി അല്ലെ? സാധനാ ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? നിയമനിബന്ധനകളോടുകൂടി ഗുരുവിന്റെ നിർബന്ധം കൊണ്ട് ചെയ്യുന്നതാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. ഭാവഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു വരുമ്പോ നമ്മൾ ആരും പറഞ്ഞു തരാതെ അറിയാതെ ഭാവത്തിലോട്ട് വരുന്നത് ഭാവഭക്തി. പ്രേമഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് എന്ത് ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമം, ആ വികാരം കൂടി വരും, നമുക്ക് ആ ഒരു വികാരം കൂടി അവിടെ വരും. അതാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന പ്രേമഭക്തി പറയുന്നത്. പിന്നത്തെ നമ്മൾ എന്താ പറഞ്ഞത്? 3 തരത്തിൽ പറഞ്ഞു. പിന്നെ അതിനെ 2ആയിട്ട് വീണ്ടും തിരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അത് ഏതൊക്കെയാണ്? നൈഷ്ഠിക ഭക്തി, നൈസർഗിക ഭക്തി. അതാണ് നൈഷ്ഠിക ഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈദ്യസാധന ഭക്തി. ഒരു ഗുരുവിന്റെ നിർദ്ദേശം പാലിച്ച് അത് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച്, പഠിക്കണമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ കരുതി ചെയ്തു പോകുന്ന, ശാസ്ത്രങ്ങൾ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ ചെയ്തു പോകുന്നതാണ് എന്ത്? വൈദ്യസാധന ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ വൈദ്യസാധന ഭക്തിയിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട് ചെയ്യേണ്ടത് എന്താണ്? എപ്പോഴും നമ്മൾ ഭഗവാൻ ഓർക്കണം, ഒട്ടും ഭഗവാനെ മറക്കാതിരിക്കണം. രൂപഗോസ്വാമി പറഞ്ഞൊരു കാര്യം അതാണ്, എപ്പോഴും ഭഗവാൻ ഓർക്കുക, മറക്കാതിരിക്കുക. നമുക്ക് എല്ലാ സമയവും എല്ലാ ദിവസവും, അതായത് നമ്മൾ എന്താ പറഞ്ഞ, എല്ലാ സമയത്തും ഭഗവാനെ ഓർക്കണം എന്ന് പറഞ്ഞാൽ ഏതൊരു സമയം ഭഗവാനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും മറക്കാതിരിക്കുക എന്ന് കൂടി പറഞ്ഞു. എപ്പോഴും ഓർക്കുക, ഒട്ടും മറക്കാതിരിക്കുക. അപ്പൊ എല്ലാ സമയത്തും എന്നാ പറയണത്. എല്ലാ സമയം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും എന്നും കൂടി ചിന്തിക്കാം, എല്ലാ ദിവസവും. അങ്ങനെ നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കുക എന്നുള്ളതാണ് ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. പിന്നെ രാഗാനുഗ മാതാജി നൈഷ്ഠിക ഭക്തി ഒന്നുകൂടെ പറയൂ. നൈഷ്ഠിക ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു ഗുരു പറയുന്നത് അനുസരിച്ച് ചെയ്തു പോകുന്നത്. അതായത് എന്താണ്, ആത്മീയ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ആ വൈദിക ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ ചെയ്തു പോകാം. മാതാജി ഇതിനകത്ത് എഴുതിയേക്കുന്നത് നൈഷ്ഠിക ഭക്തി, നൈസർഗിക ഭക്തി ഒന്നല്ലേ? നൈസർഗിക ഭക്തി. അതെ അതെ, സാധനാ ഭക്തി 2 തരം. നൈസർഗിക ഭക്തി. മാതാജി ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടോ? എന്തോ ഇട്ടിട്ടുണ്ട് ഹരേ കൃഷ്ണ.
ഇതില് വന്നിട്ടുണ്ടോ മൂന്നില്? ആ ഭക്തിയുടെ സേവനത്തിൽ സ്വാമി തരംതിരിച്ചിരിക്കുന്നത് എന്തൊക്കെയാണ്? മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നത് സാധന. ഇവിടെ ഭാവഭക്തി, പ്രേമഭക്തി. അതായത് അനുഷ്ഠാനത്തിൽ, പരമാനന്ദത്തിൽ, ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തില്. സാധന, ഭാവം, പ്രേമം. അനുഷ്ഠാനം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? സാധനാഭക്തി നമ്മുടെ ഇന്ദ്രിയങ്ങളെ എല്ലാം കൃഷ്ണ സേവനത്തിനായി ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് അതെ ഭക്തിയിൽ എല്ലാം നമ്മൾ ആർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാണ്? ഭഗവാന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതായത് നിയമനിബന്ധനകളോട് കൂടിയിട്ട് നമ്മളെല്ലാം അനുസരിച്ചു പോകുന്നത്. അനുഷ്ഠാനത്തിന് വേറെ ഇവിടെ കൊടുത്തിട്ടുണ്ടോ നോക്കട്ടെ ബുക്കിലുള്ളത്. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന വികസിപ്പിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിനെ 26 മതജില്ല, മൂന്നാമത്തെ പാരഗ്രാഫ് ലാസ്റ്റ്. സവിശേഷമായ പ്രവർത്തനത്തിൽ ഇന്ദ്രിയങ്ങളെ ഏർപ്പെടുത്തുകയാണ് അനുഷ്ഠാനം, അല്ലെങ്കിൽ അനുഷ്ഠാനം എന്ന് പറയാം. അതിനെ ചര്യ എന്ന് പറയാം. അപ്പൊ ഏതെങ്കിലും ഒരു സവിശേഷമായ പ്രവർത്തനം, അത് സേവനത്തിൽ ഭക്തിയിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുകയാണ്. അതിനെ നമുക്ക് എന്താ പറയാ? അനുഷ്ഠാനം അല്ലെങ്കിൽ ചര്യ അല്ലെങ്കിൽ സാധന എന്ന് പറയുന്നത്. സാധന ഭക്തി എന്ന് പറയുന്നത് അതാണത്. നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന് വേണ്ടി സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നതാണ് പറയുന്നത്. അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. അനുഷ്ഠാനം എന്നത് കൃത്രിമമായി എന്തെങ്കിലും നിർമ്മിച്ചെടുക്കാൻ ഉദ്ദേശിച്ചു കൊണ്ടുള്ളതല്ല എന്നതിന് നൽകിയിരിക്കുന്ന ഉദാഹരണം എന്താണ്? ശിശു ഒരു ശിശു നടക്കാൻ പഠിക്കുന്നത് അല്ലെ? കൃത്രിമമായിട്ടുള്ളതല്ല. നടക്കാനുള്ള കഴിവ് ആ ശിശുവിൽ ആദ്യം തന്നെ ഉണ്ട്. പക്ഷെ നമുക്ക് അവിടെ എന്തുമാത്രം ആവശ്യമുള്ള ഒരു പരിശീലനം കൊടുക്കേണ്ടതായിട്ട് ആവശ്യം വരുന്നുള്ളൂ അല്ലെ? അങ്ങനെ ആ ശിശു നടക്കുന്നത് അത് സ്വാഭാവികമായിട്ടും ഉള്ള ഒരു ജന്മവാസനയാണ് ആ ശിശുവില്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എഴുതിക്കുന്നത് കുട്ടികൾക്ക് എഴുതാനായിട്ട് നമ്മളിപ്പോ ഒരു ലെറ്റർ എന്ന് എഴുതാൻ പറയുകയാണെങ്കിൽ പെട്ടെന്ന് അവർ പഠിക്കും. നമ്മൾ കുറച്ച് കാണിച്ചു അതെന്താണത്? അവരുടെ ഉള്ളിൽ അത് ഉണ്ട്. അതുകൊണ്ടാണ് അത് സാധിക്കുന്നത്. പിന്നെ അനുഷ്ഠാനം പിന്നെ എന്താണ്? എല്ലാ ആത്മാക്കളിലുള്ള അവബോധ മാലിന്യങ്ങൾ അകന്ന് ശുദ്ധമായി തീരുമ്പോൾ അതിനെ നമ്മൾ എന്ത് പറയും? പറയും. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാല് നമ്മുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള എല്ലാ മാലിന്യങ്ങളും മാറ്റി ആ ജീവാത്മാക്കളിൽ ഉള്ള ആ മാലിന്യങ്ങൾ അകന്ന് ശുദ്ധമായി തീരുമ്പോൾ നമ്മൾ അതിനെ കൃഷ്ണാവബോധം എന്ന് വിളിക്കും. ഇനി സാധന ഭക്തി എന്നാൽ എന്താണ്? നമ്മുടെ നമ്മുടെ ഉള്ളില് ഉറങ്ങിക്കെടുക്കുന്ന അല്ലെങ്കിൽ ശക്തി, ആ ഉറങ്ങിക്കെടുക്കുന്ന ശക്തി ഉണരാൻ സഹായിക്കുന്നത്. അതാണ് സാധന ഭക്തി. നമ്മൾ ഈ പറഞ്ഞ ഒരു ആചാര്യന്റെ സഹായത്തോടെ നമുക്ക് അത് ഉണർത്താൻ സാധിക്കുക. അതാണ് നമ്മൾ എന്ത് പറയുന്നത്? സാധന ഭക്തി എന്ന് പറയുന്നത്. വികർമ്മം എന്നാൽ എന്താണ്? ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള, ശാസ്ത്രത്തിൽ പറയാത്ത പ്രവർത്തികൾ, അതാണ് എന്ത്? വികർമ്മം കർമ്മം എന്ന് പറയുന്നത്. സാധന ഭക്തിയെ കുറിച്ച് നാരദ മഹർഷി ശ്രീമദ് ഭാഗവതം 7-ാം സ്കന്ധം 1-ാം അധ്യായം 32-ാം ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? ഏത് മാർഗത്തിലൂടെ ആണെങ്കിലും അതിനാണ് കൃഷ്ണാബോധം എന്ന് പറയുന്നത്. മനസ്സ് എന്താ പറയുന്നത് ഇവിടെ? ശ്രീമദ് ഭാഗവതത്തിലെ 7-ാം സ്കന്ധം 1-ാം അധ്യായം 32-ാം ശ്ലോകത്തില് നാരദ മഹർഷി യുധിഷ്ഠിരനോട് പറയുന്നതാണ്, ഏതു മാർഗത്തിലൂടെയാണെങ്കിലും എന്ത് ചെയ്യണം? കൃഷ്ണനിൽ മനസ്സുറപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ ഏത് മാർഗത്തിലൂടെയും ഭഗവാനിൽ മനസ്സുറപ്പിക്കുക. ഏത് വഴി കൂടിയല്ല നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാനിൽ മനസ്സുറപ്പിക്കുക. കാരണം കിട്ടാൻ പാടാണെന്നുള്ളത് നമുക്ക് മനസ്സിലായില്ല. അപ്പൊ ഏത് വഴി കൂടെ നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുക. അതാണ് നമ്മുടെ ലക്ഷ്യം. അതായിരിക്കണം നമ്മളെ ലക്ഷ്യം. എപ്പോഴും അതായിരിക്കണം. ഏത് വിധേനയും നമുക്ക് എന്ത് വേണം? ഭഗവാനെ വേണം. ഭഗവാനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാതായി അല്ലെ? ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാതായില്ലേ? നമ്മളല്ലാതെ സെപ്പറേറ്റ് പറയേണ്ട ആവശ്യമുണ്ട്. അയ്യോ എനിക്ക് കുറെ പൈസ വേണം, എന്റെ വീട്ടിൽ ഭയങ്കര ഐശ്വര്യം വേണം, എനിക്ക് കുറെ സുഖങ്ങൾ വേണം, സൗകര്യങ്ങൾ വേണം എന്നൊക്കെ നമ്മൾ പ്രത്യേകം ലിസ്റ്റ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്നും വേണ്ട. ഒരു കാര്യം പറഞ്ഞാൽ മതി, ഭക്തി വേണമെന്ന് പറഞ്ഞാൽ മതി. ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ കൂടെ ഭഗവാൻ ഉണ്ടാവും. ഭഗവാൻ ഉണ്ടെങ്കിൽ ആരുണ്ടാവും? ഭഗവാന്റെ ഭാര്യ ഉണ്ടാവും കൂടെ അല്ലെ? പിന്നെന്തിനാ പ്രശ്നം? പിന്നെ വല്ല പ്രോബ്ലം ഉണ്ടോ നമുക്ക്? അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞാൽ മതി? ഭക്തി വേണമെന്ന് മാത്രം പ്രാർത്ഥിക്കുക. ഭക്തി കിട്ടണ വിരലേതാണ് നമ്മുടെ നാമം ജപിക്കുമ്പോ? നടുവിരൽ.
അല്ലെ? ആ നടുവിരല് മാലിട്ടിട്ട് ജപിക്കാൻ നോക്കാം എപ്പോഴും, നമുക്ക് ഭക്തി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ആയി നമ്മള്. സാധനാ ഭക്തി അഥവാ ഭക്തിയുടെ സേവനത്തെ വിഭജിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? നിഷ്ഠഭക്തി, നൈഷ്ഠിക ഭക്തി, നൈസ്കർമ്മിക ഭക്തി അല്ലെ? നൈസർഗിക ഭക്തി. എങ്ങനെയാണ് വൈദ്യ ഭക്തി പറഞ്ഞു, നമ്മള് വൈദ്യ സാധന പറഞ്ഞു അല്ലെ? വൈദ്യ ഭക്തി എന്ന് പറയുന്നത് ഭഗവാനുമായി ആത്മബന്ധമോ നൈസർഗികമായ പ്രേമയുത സേവനമോ ഇല്ലാതിരിക്കുകയും അതേസമയം ആചാര്യന്മാരുടെ കൽപ്പന പ്രകാരമോ അഥവാ മതഗ്രന്ഥങ്ങളുടെ നിർദ്ദേശം അനുസരിച്ചോ മാത്രം ഭഗവത് സേവനം നടത്തുകയും ചെയ്യുമ്പോൾ അത്തരം വിധിപ്രകാരമുള്ള സേവനത്തെയാണ് വൈദിക ഭക്തി എന്ന് പറയുന്നത്. അതായത് ഭഗവാനുമായിട്ടുള്ള ആത്മബന്ധം അല്ലെങ്കിൽ നൈസർഗികമായ പ്രേമയുത സേവനമോ ഇല്ലാതിരിക്കുക. ഭഗവാനുമായിട്ടുള്ള ആത്മബന്ധം നമുക്കില്ല അവിടെ. അങ്ങനെ ആചാര്യന്റെ കൽപ്പന പ്രകാരം അതല്ലെങ്കിൽ ശാസ്ത്രങ്ങളുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഭഗവത് സേവനം ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഭക്തിയാണ്, സേവനത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അങ്ങനെ വിധിപ്രകാരം ചെയ്തു വരുന്നതാണ് വൈദി സാധനാ ഭക്തി എന്ന് പറയുന്നത്, വൈദി ഭക്തി എന്ന് പറയുന്നത്. പ്രകാരമുള്ള സേവനത്തെ അങ്ങനെ അത് ക്ലിയർ അത് മുഴുവൻ ഇച്ചിരി ഇതായിട്ട് എഴുതണോ? വിധിപ്രകാരമുള്ള സേവനത്തെ വൈദ്യഭക്തി എന്ന് പറയുന്നത്. വൈദ്യ സേവനത്തെ ഒരു ആചാര്യന്റെ കീഴിൽ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവുന്ന ലാംഗ്വേജിൽ എഴുതിയാൽ മതി മാതാജി, അല്ലാതെ ഇതിലുള്ള പോലെ പകർത്തണ്ട കേട്ടോ. അത് പിന്നെ ശുകദേവ ഗോസ്വാമി പരീക്ഷിത്ത് രാജാവിനോട് മരണത്തെ നേരിടാൻ എന്ത് ചെയ്യാനാണ് പറഞ്ഞത്? മഹാമന്ത്രങ്ങൾ ഉരുവിട്ടും കേട്ടും കൃഷ്ണ സദാ ധ്യാനിക്കുന്നവന് മരണഭയം ഉണ്ടാവില്ല എന്നാ. അപ്പൊ എന്ത് ചെയ്യാൻ പറഞ്ഞു? ശ്രവണ സ്മരണ കീർത്തനങ്ങളിലൂടെ ഈശ്വരനെ ഭജിച്ചു കൊള്ളാൻ. എന്താ പറഞ്ഞത്? ശ്രവണ കീർത്തന സ്മരണത്തിലൂടെ ഈശ്വരനെ ഭജിക്കാൻ, അതായത് നാമം ജപിക്കാനാ പറഞ്ഞത് അല്ലേ? ഹരേ കൃഷ്ണ മന്ത്രങ്ങൾ വിട്ടുകൊണ്ടും കേട്ടും കൃഷ്ണനെ സദാ ധ്യാനിക്കുന്നവന് മരണഭയം ഉണ്ടാവില്ല. അപ്പൊ നമുക്കറിയില്ലല്ലേ മരണം എപ്പോഴാന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? നാമം ജപിച്ചുകൊണ്ടിരിക്കണം, എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കണം. കാരണം എപ്പോഴാണ് നമ്മൾക്ക് പോകേണ്ടതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഒരു പണ്ഡിതന്റെ ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു നാമം ജപിക്കാനായിട്ട് എപ്പോഴും നാമം ജപിക്കാന്നല്ല പറയുന്നത്, ഏത് സമയത്ത് നാമം ജപിക്കുക. അപ്പൊ ടോയ്ലറ്റിൽ പോണ സമയത്ത് ആ പണ്ഡിതൻ എന്ത് ചെയ്യും? ആ പണ്ഡിതൻ എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ബാത്റൂമിൽ പോകുമ്പോഴും ആ നാമം വരുന്നവരോട് ഇങ്ങനെ ചുണ്ടിങ്ങനെ കടിച്ചു പിടിക്കും, കാരണം പോണ സ്ഥലം അങ്ങനത്തെ അല്ലെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഒരു കുട്ടി ചോദിക്കാണ്, ആ സമയത്താണ് മരണം വരുന്നത് വെച്ചാൽ എന്ത് ചെയ്യും? കാരണം ഭഗവാന്റെ നാമം വിളിക്കാൻ പറ്റില്ലല്ലോ, ചെയ്യുന്നില്ലല്ലോ. അപ്പോഴാണ് ആ പണ്ഡിതന് മനസ്സിലാവുന്നത് ശരിയാണല്ലോ എന്ന്. അപ്പൊ നാമം ജപിക്കാനായിട്ട് നമുക്ക് മനസ്സിൽ ജപിക്കാം, നമുക്ക് ജപിക്കാം. മാല കൊണ്ടുപോയിട്ട് നമ്മൾ ജപിക്കല്ല, പക്ഷെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ നാമം എപ്പോഴും നമ്മൾ ജപിക്കണം എന്നാ പറയണത്. കാരണം എപ്പോഴാണ് നമുക്ക് അറിയില്ല ആർക്കും. കിടന്നുകൊണ്ട് ജപിക്കരുതല്ലേ? കിടന്നുകൊണ്ട് വെച്ചപ്പോ കിടക്കുന്നവരാണെങ്കിൽ കിടന്നുകൊണ്ട് ജപിക്കുക. അതായത് നമുക്കിപ്പോ ആ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉള്ളവരാണ്, അവർക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവർക്ക് കിടന്ന് ജപിക്കാം. ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ കിടന്ന് ജപിക്കരുത്. ഇരിക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവര്, അതായത് നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല, ആരോഗ്യകരമായിട്ട് നമുക്ക് പ്രോബ്ലം ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇരുന്നോ നടന്നോ ഒക്കെ ജപിക്കാം. അല്ലാത്തവർക്ക്, അങ്ങനെ ചെയ്യാൻ സാധിക്കാത്തവർക്ക് പരാജയം എന്ന പദം കൊണ്ട് എന്താണ് അർത്ഥാക്കുന്നത്? മനുഷ്യജന്മം കിട്ടിയിട്ടും വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ആ ജന്മം പരാജയമാണ്. അതിനെയാണ് പരാജയം എന്ന പദം അല്ലെ? പരാജയം എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ജന്മം കിട്ടിയിട്ടും നമ്മൾ അത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് ആ എന്ത് പറയാം? പരാജയം. ജനന മരണങ്ങളുടെ അവസാനിക്കാത്ത ശൃംഖലയിലേക്ക് നാം വലിച്ചെറിയപ്പെടാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തെ ഗൗരവമായിട്ട് നമ്മൾ കൈക്കൊള്ളണം. അടുത്തോട്ട് പറഞ്ഞിട്ടില്ല അല്ലെ? 13 തൊട്ട് നമ്മൾ എടുത്തിട്ടില്ല. ഗൗരവമായിട്ട് നമ്മൾ കൈക്കൊണ്ട